ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സ്റ്റാർട്ടക് വ്ലോഗ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇങ്ങനെ മല കയറി പോകണെടുക്കറിയോ, പെരിന്തൽമണ്ണ അമ്മിനിക്കാടുള്ള കൊടികുത്തിമലിൻ്റെ മുകളിൽ കേട്ടോ. ഞങ്ങൾ കുടുംബസമേതം പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഏകദേശം കുന്നും വളവൊക്കെ കയറി അവിടെ എത്താനായിട്ടോ. ഇവിടുത്തെ പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പാർക്കിങ്ങിനാണ്. വണ്ടി റോഡിൻ്റെ രണ്ട് സൈഡിലാണ് പാർക്കിംഗ്. അല്ല, പ്രത്യേകിച്ച് പാർക്കിംഗ് ഗ്രൗണ്ട് വെച്ചിട്ടൊന്നുമില്ല. എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും കാണുന്ന കാഴ്ചയാണ് ഇവിടെയും കാണുന്നത്. ഐസ്ക്രീം വണ്ടി, അതുപോലെ തന്നെ ഉപ്പിലിട്ടത്, പിന്നെ പൊരികൾ, ഇതൊക്കെ കഴിക്കാനാണല്ലോ ഇങ്ങോട്ട് വരുന്നത്. പാർക്കിൽ വന്നാൽ പിന്നെ അതാണല്ലോ പരിപാടി. ഇവിടുത്തെ എൻട്രി ഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 40 രൂപയാണ് ഒരാൾക്ക്. അത് ഒരു 6-7 വയസ്സ് വരെ കുട്ടികൾക്കൊന്നും ടിക്കറ്റിൻ്റെ ആവശ്യമില്ല. 10 വയസ്സ് വരെയൊക്കെ അവർ കിടത്തി വിടുന്നുണ്ട്. അപ്പോൾ കൊടികുത്തിമലിൻ്റെ ഒരു പ്ലാൻ ഇവിടെ കാണിട്ടുണ്ട്. ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട് ഒരു ഗ്ലാസിൻ്റെ ഒരു കേസിൽ, അതിൻ്റെ ഒരു കാര്യങ്ങൾ ഇതൊക്കെ എഴുതിയിട്ടുണ്ട്. അതിന് മാപ്പൊക്കെ കേട്ടോ. ഇവിടെ ഒരു ബോർഡുണ്ട്. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മലയാണ് ഈ കൊടികുത്തിമല. 1921 മലബാർ സർവേയിൽ ഇതൊരു പ്രധാന സിഗ്നൽ സ്ഥലമായിരുന്നു. പെരിന്തൽമണ്ണയിൽ നിന്ന് 12 കിലോമീറ്റർ അകലെയുള്ള കൊടികുത്തിമല സ്ഥിതി ചെയ്യുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് 522 മീറ്റർ ഉയരത്തിലാണ്. മലപ്പുറം ജില്ലയിലെ ഊട്ടി എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അങ്ങനെ ഒരു ബോട്ടിൽ വെള്ളം കുടിക്കാൻ വേണ്ടി ഞങ്ങൾ കൊടികുത്തിമലിന്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. വെള്ളം കുടിച്ചാൽ ഞങ്ങൾ ഇറങ്ങി പോട്ടോ. ഇത് കുടിച്ചാൽ അച്ചാറിന് വേണ്ടി നമ്മൾ കയറുന്നത്. ചുറ്റുമുള്ള പ്രദേശം കാണുന്നതിനായി ഇവിടെ 3 നിലയുള്ള ഒരു വാച്ച് ടവറും പണിതിട്ടുണ്ട്. 1998 ഇതിന്റെ നിർമ്മാണം നടന്നത്. പെരിന്തൽമണ്ണയിൽ നിന്ന് 12 കിലോമീറ്റർ അകലെ താഴേക്കോട് പഞ്ചായത്തിലാണ് കൊടികുത്തിമല സ്ഥിതി ചെയ്യുന്നത്. വടക്ക് തെക്കൻ മല, പടിഞ്ഞാറ് മണ്ണാർ മല, കിഴക്ക് താഴ്വാരത്തിന്റെ താഴെ ജനവാസ കേന്ദ്രങ്ങൾ, തെക്ക് ഭാഗത്ത് കുന്തിപ്പുഴ, ഈ പ്രദേശങ്ങളൊക്കെയും മലമുകളിൽ നിന്ന് കാണാനാവും. ഉയരത്തിലുള്ള പുൽമേടും വേഗത്തിൽ മാറുന്ന അന്തരീക്ഷവുമാണ് ഇവിടുത്തെ പ്രത്യേകത. മലമുകളിലെ 91 ഹെക്ടർ പുൽമേട് വനം വകുപ്പിന്റേതാണ്. ഈ പ്രദേശത്തെ 70 ഏക്കറോളം സ്ഥലം വിവിധ പദ്ധതികൾക്കായി ടൂറിസം വകുപ്പ് നീക്കിവച്ചിട്ടുണ്ട്. ടിക്കറ്റ് നിരക്ക് മുതിർന്നവർക്ക് 40 രൂപയും കുട്ടികൾക്ക് 20 രൂപയുമാണ്. വിദേശികൾക്ക് 100 രൂപയും ആണ് ചാർജ്. രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയാണ് സന്ദർശന സമയം. തിങ്കളാഴ്ച ദിവസം അവധിയാണ്. അങ്ങനെ ഞങ്ങൾ നടന്ന് കയറി ഇവിടെ വാച്ച് ടവറിന്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. ഇവിടേക്ക് എത്തിച്ചേരാനുള്ള വഴി പെരിന്തൽമണ്ണയിൽ നിന്ന് മേലാറ്റൂർ റോഡിൽ കാര്യവട്ടത്തിൽ നിന്ന് വെട്ടത്തൂർ റോഡ് വഴി 6 കിലോമീറ്റർ യാത്ര ചെയ്താൽ തേലക്കാട്ടേക്ക് എത്തും. തേലക്കാട്ടിൽ നിന്ന് ഫോക്സൺ എസ്റ്റേറ്റിലൂടെയാണ് മലയിലേക്കുള്ള റോഡ്. തേലക്കാട്ടിൽ നിന്ന് 6 കിലോമീറ്റർ ദൂരമാണ് മലമുകളിലേക്കുള്ളത്. കരിങ്കല്ലത്താണി റോഡിലെ മാട്ടറക്കിൽ നിന്ന് 5 കിലോമീറ്റർ സഞ്ചരിച്ചാലും മലമുകളിലെത്താം. ഈ രണ്ട് വഴി കൂടാതെ അമ്മിനിക്കാട്ടിൽ നിന്ന് കൊടികുത്തിമലയിലേക്ക് എത്താം. ദേശീയപാതയിൽ നിന്ന് വെറും 6 കിലോമീറ്റർ ദൂരത്തിലുള്ള ഇവിടെ എത്താനുള്ള എളുപ്പമാർഗവുമാണിത്. മലയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ കയ്യിൽ വാട്ടർ ബോട്ടിലോ മറ്റു കുടിവെള്ള പാനീയങ്ങളോ ഉണ്ടെങ്കിൽ അതിന് 50 രൂപ വെച്ച് അഡ്വാൻസ് സെക്യൂരിറ്റി ചാർജ് കൗണ്ടറിൽ ഏൽപ്പിക്കേണ്ടതാണ്. തിരിച്ചു വരുമ്പോൾ ബോട്ടിൽ കാണിച്ചാൽ മാത്രമേ ആ പണം തിരികെ ലഭിക്കുകയുള്ളൂ. മല കയറിയ ക്ഷീണം കാര്യങ്ങളൊക്കെ ഇതിലെ വാച്ച് ടവറിന് മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് 5 മിനിറ്റ് കൊണ്ട് മാറിപ്പോട്ടോ. നല്ല തണുത്ത കുളിർക്കാറ്റാണ് നമ്മളെ കാത്തിരിക്കുന്നത്. രാവിലെ നമ്മൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കോട പോകുന്നത് കാണാം. പക്ഷെ
കുറെ അകലത്തേക്കുള്ള കാഴ്ചകളൊന്നും ഇവിടെ നിന്ന് കാണാൻ കഴിഞ്ഞില്ല. ചെക്കന്മാരോട് നിന്നൊരു തിരമാല തരിക കേട്ടോ. അടിയിൽ പോയിട്ട് ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, അറബിക്കടലിലെ തിരമാല ഇവിടെ നിന്ന് കാണാന്ന്. ഒരു ടെലിസ്കോപ്പൊക്കെ വെച്ച് നോക്കുകയെന്നുണ്ടെങ്കിൽ കാണുമായിരിക്കും, എല്ലാ പാനും എഴുതിയിട്ടുണ്ടാവില്ല. പക്ഷെ അതിനുള്ള സംവിധാനം ഇവിടെ അധികത്തിൽ ഒരുക്കണേന്ന്. ടെലിസ്കോപ്പ് വെച്ചിട്ട് ചെറിയൊരു പൈസ വാങ്ങിയാലും കുഴപ്പമില്ല. ഇവിടെ കയറി വരുമ്പോൾ നാനാ ഭാഗം ഒന്ന് വീക്ഷിക്കാലോ. ഇത്രയും മുകളിൽ കയറി വരുമ്പോൾ ഞായറാഴ്ചൻ്റെ ഒരു ചെറിയൊരു പ്രത്യേകത കാണുന്നുണ്ട്. അതിലിപ്പം തിരക്കുണ്ട്, ബോർഡൊക്കെ ഉണ്ട്. അത് കാണുന്നതാണ് ഫോട്ടോ എടുക്കാൻ പോയിട്ട്. അവിടെ എന്തോ വീലോ കുടിക്കലോ കയറിയിരിക്കുന്നു. പക്ഷെ അത് കയറും കൊടിമലൊക്കെ ആയി മാറിയിട്ടുണ്ട്. ഏതോ ഒരു കാറ്റിൽ പുല്ലിനെ തയ്ക്കുന്ന കാറ്റാണ്, തലോടുന്ന കാറ്റ്. ഡിസംബർ മാസം കൂടെ വരണം. അപ്പൊ കോട ഇറങ്ങുന്ന കാഴ്ച നമ്മൾ കാണാൻ പോകുന്നത് പള്ളിപ്പടിയോ? ഫ്രണ്ട്സ്, ഇപ്പോൾ വണ്ടി നിർത്തിയിട്ട് നമുക്ക് ഇവിടുന്ന് 2 കിലോമീറ്റർ മേലേക്ക് നടക്കാനുണ്ട്. ഇവിടെ കുടുംബത്തിൻ്റെ വാച്ച് ടവറിൻ്റെ മുകളിലേക്ക്. പിന്നെ എൻട്രി ചാർജ് ഒരാൾക്ക് 40 രൂപയാണ്. അപ്പോൾ അത് കൊടുത്തിട്ട് നമ്മൾ 2.5 കിലോമീറ്ററോളം നമ്മൾ നടന്ന് കയറണം. അത് കുറച്ച് ടാസ്ക്കാണ്. കുഴപ്പമില്ല, ഒരു 20-30 മിനിറ്റ് നടന്നാൽ നമുക്ക് മുകളിലെത്താം. അപ്പോൾ ഈ കാണുന്ന സ്ഥലം ഏകദേശം ഇപ്പോൾ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കുന്ന ഒരു പോയിന്റ് ആട്ടോ. അവിടെ ഫോട്ടോ എടുക്കാനുള്ള സംഭവങ്ങളൊക്കെ സ്പെൻഡിങ്ങൊക്കെ പോയിട്ടുണ്ട്. 5:30 കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് താഴേക്ക് ഇറങ്ങാനുള്ള ഓർഡറായി. ഇവിടെ എത്ര മണിക്കാണ് താഴത്തേക്ക് ഇറങ്ങണം? ഇവിടുന്ന് 5:30. അപ്പൊ അങ്ങനെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി പോകണം. ഞങ്ങൾ ഇവിടുന്ന് 5:30 ഇവിടുന്ന് ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. വളരെ അടിപൊളി ഇവിടെ സംഭവം. കൊടികുത്തി വലഞ്ഞടാ പോരുമ്പോ സാറാ, അല്ലാണ്ട് കയറുമ്പോഴാണ് പിടിവിടല്ലേ. പോകുമ്പോ വീട്ടിൽ പോയാൽ മതിയോ? അപ്പൊ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.